Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദഹി പൂരി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഈ ഒരളവിലുള്ള പുളി എടുക്കുക. എന്നിട്ട് 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇത് ഒരു അരമണിക്കൂർ കുതിർത്തി വെക്കാം. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ഒരു പുളി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി പുളി മിക്സ് ഇതുപോലെ അരിപ്പ വെച്ചിട്ടൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. കാരണം അതിൽ നാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച പുളി മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ആണി വെള്ളം ഇതുപോലെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മല്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധാ മുളക് പൊടി ആയാലും 1/2 ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ചാറ്റ് മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് നമ്മളൊരു സോസ് ഒരു രൂപത്തിലാവുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് വരണം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പുളി മിക്സ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായരുത്, എന്നാൽ പിന്നെ ഒരുപാട് തിക്കായിട്ടും വരരുത്. ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് പൂരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പൂരി പരത്തിയിട്ടൊന്നല്ല ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു പാക്ക് വാങ്ങിയിട്ട്, ഇത് പാനിപ്പൂരി പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഈ ഒരു പാക്ക് വാങ്ങിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പൂരി കിട്ടും. അപ്പോൾ ഇത് നല്ല ചൂടുള്ള എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഗോൾഡൻ കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പൊട്ടാറ്റോ മിക്സാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 2 പൊട്ടാറ്റോ തൊലി കളഞ്ഞ് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ബോയിൽ ചെയ്തെടുത്തതാണ് കേട്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചാറ്റ് മസാല അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അങ്ങനെ ഇതാ നമ്മുടെ പൊട്ടാറ്റോ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുക്കുക. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു കട്ടയൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തൈര് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു പുളിയും കൂടി ഇതുപോലെ നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുളി സോസും അതുപോലെ തൈരും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ദഹി പൂരി തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കേട്ടോ കുറച്ചും കൂടി തിക്കായത്. അപ്പോൾ ആദ്യം ഞാനൊരു പ്ലേറ്റിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൂരി എടുത്തു വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പൂരി ഇതിൻ്റെ നടുഭാഗം ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊട്ടാറ്റോ മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാള ഫില്ല് ചെയ്യാം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പുളി സോസാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് തൈര് മിക്സാണ്. അതും ഇതിലേക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പ്ലേറ്റിലെ എല്ലാ പൂരിയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഓമപ്പൊടിയാണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ കുറച്ചായിട്ട് വിതറി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ദഹി പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്